ഹലോ ഗായ്സ്, ഇവിടെ ഇന്ന് സ്നോ സ്റ്റോം അലേർട്ടൊക്കെ ആയിരുന്നു. പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു, അത്രയ്ക്ക് സ്നോ ആയിരുന്നു. പെട്ടെന്നൊരു ഐഡിയ തോന്നിയാണ് ഒരു പെയിൻറ്റിങ് ചെയ്യാമെന്ന്. കുറേ കാലം കൂടിയിട്ട് ഇന്നാണ് പെയിൻറ്റ് തൊടുന്നത്. അപ്പോൾ ആദ്യം ഒരു ലാൻഡ്സ്കേപ്പിംഗ് ചെയ്യാമെന്ന് വിചാരിച്ച്. റെഡി ആവുമെന്ന് തീരെ പ്രതീക്ഷയില്ലായിരുന്നു, പക്ഷെ ഞാൻ നന്നായിട്ട് ട്രൈ ചെയ്ത് നോക്കി. കുറേ കാലം കൂടിയിട്ട് ചെയ്തതാണ്. ആൻഡ് ഫൈനൽ റിസൾട്ട് ഇതാണ്.